സോ അതിൽ പറഞ്ഞു വന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ക്രെഡിറ്റ് കാർഡ്, രണ്ടൊന്ന് കാർ ലോൺസ്. സോ വെൻ എ പേഴ്സൺ നീഡ് ടു ബൈ എ കാർ? കാർ എന്ന് പറയുന്നത് ഒരു ബേസിക് ലൈഫ് റിക്വയർമെൻ്റ് ഒന്നുമല്ല. കാർ ഒരു കൺവീനിയൻസ് ആണ്. സോ എപ്പോഴാണ് ഒരാൾ ഒരു കൺവീനിയൻസിലേക്ക് പോകേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ മറ്റ് നീഡുകളൊക്കെ മീറ്റ് ചെയ്തതിന് ശേഷമാണ്. അതുപോലെ ക്രെഡിറ്റ് കാർഡിൽ നമ്മൾ ടേക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, എത്രയാണ് നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത്, അതെങ്ങനെയാണ് അക്യൂമുലേറ്റ് ആവുന്നത്. കാരണം ക്രെഡിറ്റ് കാർഡിന് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പം എങ്ങനെയാണ് ക്രെഡിറ്റ് യൂട്ടിലൈസ് ചെയ്യേണ്ടതെന്ന് പലപ്പോഴും ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് നമ്മളുടെ ടോട്ടൽ അവൈലബിൾ ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ 40% താഴെ നമ്മൾ ക്രെഡിറ്റ് യൂസേജ്. രണ്ടാമത്തെ കാര്യം, മാസാമാസം നമുക്ക് കറക്റ്റായിട്ട് പേ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ, നമ്മളുടെ മന്ത്ലി ഇൻകത്തേക്കാൾ കൂടുതൽ നമ്മൾ ക്രെഡിറ്റ് യൂസ് ചെയ്യുന്നുണ്ടോ. നമ്മൾ മന്ത്ലി ഇൻകത്തേക്കാൾ കൂടുതൽ ക്രെഡിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മൾ കടത്തിലേക്ക് പോവുകയാണ്.